Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillahi rabbil alameen. Wa la aqibatu lil muttaqeen. Wa salatu wa salamu ala sayyidil anbiya'i wal mursaleen. Wa ala alihi wa ashabihi ajma'in. Amma ba'd. Rabbi yassir wa la tu'assir wa tammim bil khair. Wa bika nasta'inu ya fattah. Rabbi zidni ilma, Rabbi zidni ilma, Rabbi zidni ilma. Alhamdulillah. Hifzul Qur'an, Surah Al-Mutaffifin in day. Padanelum, Padanetum, Patombodum. Inshallah, in the Tekalasil, Moon Ayatugal Padipikam. Ella Gutigalum, Valara, Sraddha Odu Kodirana, Kelkaga, Manasalakaga. അതേപോലെ ഉസ്താദ് പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ പഠിപ്പിക്കുന്ന പാഠം കേൾക്കുക, ശ്രദ്ധിക്കുക, അതേപോലെ സമ്മറും കേൾപ്പിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നീണ്ടുപോകാതെ പെട്ടെന്ന് തന്നെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ട് വളരെ എടുത്ത് ഒന്നാം ജുസ് സൂറത്തുൽ മുത്തഫിഫീൻ 83-ാമത്തെ സൂറത്താണ്. 83-ാമത്തെ സൂറത്ത് ആയത്ത് 17, 18, 19 മൂന്നായത് ഇൻഷാല്ലാ പഠിപ്പിക്കും. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم يقال هذا الذي كنتم به تكذبون. كلا إن كتاب الأبرار لفي عليين. وما أدراك ما عليون. I'm repeat. بسم الله الرحمن الرحيم ثم يقال هذا الذي كنتم به تكذبون كلا إن كتاب الأبرار لفي عليين وما أدراك ما عليون സദഖല്ലാഹുൽ അദീം. ഇനി അടുത്ത് ഇൻഷാല്ലാ ബോർഡിനകത്ത് എഴുതും. എഴുതിയതിന് ശേഷം ഞാൻ ഇൻഷാല്ലാ അതിൻ്റെ ഉച്ചാരണം വായിച്ച് തരാം. എല്ലാവരും ശ്രദ്ധിക്കുക. 17. ثم يقال ثم يقال ثم يقال هذا الذي ثم يقال هذا الذي كنتم كنتم به تكذبون كنتم به تكذبون تكذبون نشهدിച്ച നിഷേധിക്കുക എന്നാണ്. കദ്ദവ യുക്കദ്ദിബു തുക്കദ്ദിബൂൻ. ثم يقال هذا الذي هذا الذي كنتم به كنتم به تكذبون. അടുത്ത് 18. كلا
كلا إن كتاب الفجار كلا إن كتاب الفجار فجار لفي سجين لفي عليين لفي عليين لفي عليين രണ്ടാമത്തെ ആയത്ത് അടുത്ത 19-ാമത്തെ ആയത്ത് وما أدراك وما أدراك ما عليون وما أدراك ما عليون മനസ്സിലായല്ലോ. ഒന്നുകൂടി നോക്ക്. ഇനി എല്ലാവരും ബോർഡ് ശ്രദ്ധിക്കണേ. ഓക്കെ, ബോർഡ് ശ്രദ്ധിക്കുക. ثم يقال هذا الذي كنتم به تكذبون. ഇവിടെ കുന്തും രണ്ട് മണിക്കലുണ്ട്. ഇതിൻ്റെ ഞാൻ ഇൻഷാല്ലാ നിയമങ്ങൾ പറയുമ്പോൾ ഇത് ഞാൻ വിശദീകരിക്കാം. كلا إن كتاب الفجار كلا إن كتاب الأبرار كتاب الأبرار كلا إن كتاب الأبرار كلا إن كتاب الأبرار لفي عليين وما أدراك ما عليون മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ഇതിൻ്റെ നിയമങ്ങൾ ശ്രദ്ധിക്കാം. ثم നൂന് മീമിൻ്റെ മേൽ ശബ്ദമുണ്ടെങ്കിൽ അല്പം കൂടി മണിക്കുക. അതുകൊണ്ട് എവിടെ മണിക്കുന്നത്? യുഖാലു, യുഖാലു ഇത് പുതിയ നിയമമാണ്. മദ്ദിൻ്റെ അക്ഷരങ്ങൾക്ക് മുമ്പ് കട്ടിയുള്ള അക്ഷരം, മദ്ദിൻ്റെ അക്ഷരത്തിന് മുമ്പ് കട്ടിയുള്ള അക്ഷരമുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? കട്ടി കൂട്ടി ഉച്ചരിക്കുക. യുഖാലു, യുഖാലു. കട്ടിയുള്ള അക്ഷരം നിങ്ങൾക്കറിയാം, ഖുസ്സദഖത്തിൻ ഖിദ്, ഖുസ്സദഖത്തിൻ ഖിദ്, ഏഴ് അക്ഷരങ്ങളാണ്. ഖുസ്സ خص لغط خص لغط قض خص لغط قض ഏഴ് അക്ഷരങ്ങളാണ്. ഈ ഏഴ് അക്ഷരങ്ങളിൽ ഖാഫ് വന്നതുകൊണ്ട്, മദ്ദിൻ്റെ അക്ഷരങ്ങൾക്ക് മുമ്പ് ഖാഫ് വന്നതുകൊണ്ട് എന്താ ചെയ്യുക? കട്ടി ഉച്ചരിക്കുക. പിന്നെ തും, ഇവിടെ രണ്ട് സ്ഥലത്ത് മണിക്കലുണ്ട്. കു ഇത് ഇഖ്ഫായിൻ്റെ നിയമമാണ്. തും ഇവിടെ ഇഖ്ഫായ് ഷഫവിയാണ്. ഇഖ്ഫായ് ഷഫവി, സാക്കിന മീമിന് ശേഷം ബ വന്നാൽ ഇവിടെ മറച്ച് മനച്ച് ഉച്ചരിക്കുക, ഇഖ്ഫായ് ഷഫവി എന്ന് പറയും. ഇഖ്ഫായ് ഷഫവി, ഇത് കു ഇഖ്ഫാന്
ഇഖ്ഫാ കേട്ടോ പിന്നെ തും ബിഹി ഇഖ്ഫായ ഷഫവിയാണ് ഇഖ്ഫാവ് ഷഫവിയാണ് മൂന്ന് നിയമങ്ങൾ ഓക്കെ കല്ല ഇന്ന കിതാബുൽ അബ്റാറി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയീൻ ഈ നാല് നിയമങ്ങളാണ് ഇതിനകത്ത് ഉള്ളത് ബാക്കി നിയമങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് പറയുന്നില്ല എല്ലാം നിങ്ങൾ മനസ്സിലാക്കുക അടുത്ത് നമുക്ക് ഇതിൻ്റെ അർത്ഥം കൂടി ശ്രദ്ധിക്കാം എന്താണ് അർത്ഥം ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇദാ തുത്ല കല്ല ഇന്നഹും അർ റബ്ബിഹിം യോമ ഇത് ലമഹ്ജൂബൂൻ തീർച്ചയായും അവർ പ്രതിഫല ദിവസം അവർ ചെയ്ത കാര്യങ്ങൾ തിരിച്ചറിയും സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം പിന്നീട് അവരെ കത്തി ജ്വലിക്കുന്ന തീയിൽ അവർ എരിയപ്പെടും സുമ്മ യുഖാലു ഹാദല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ ഇന്നത്തെ ക്ലാസ്സിൽ സുമ്മ പിന്നീട് യുഖാലു പറയപ്പെടും അവരോട് ഹാദല്ലദീ ഇത് നിങ്ങൾ എന്നും നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് സുമ്മ യുഖാലു പിന്നീട് യുഖാലു പറയപ്പെടും ഹാദല്ലദീ ഈ ശിക്ഷ നരകത്തിയിൽ നിങ്ങൾ ഇടുന്ന ശിക്ഷ കുന്തും ബിഹി തുകദ്ദിബൂൻ എന്നും നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് നൽകുന്ന ഈ ശിക്ഷയാണ് കല്ല തീർച്ചയായും ഇന്ന കിതാബുൽ അബ്റാറി ലഫീ ഇല്ലിയീൻ സ്വകർമ്മികളുടെ രേഖം ഇല്ലിയീനിലാണ് ഇല്ലിയീനിൽ തന്നെയാണ് സ്വകർമ്മികൾ സ്വർഗവാസികൾ അതായത് സ്വർഗവാസികളുടെ രേഖം സ്വർഗവാസികളുടെ കർമ്മരേഖം സ്വർഗവാസികളുടെ കർമ്മരേഖം എല്ലീനിലാണ് ഒമാ അദ്റാക മാ ഇല്ലിയീൻ എല്ലീൻ എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ അറിയാം ഒമാ അദ്റാക നിനക്ക് എന്താ അറിയാം എല്ലീനിൽ കുറച്ച് നിനക്ക് എന്താ അറിയാം ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ അർത്ഥം അപ്പോൾ അൽഹംദുലില്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ മൂന്നായത്തുകൾ അതിൻ്റെ ഉച്ചാരണവും നിയമങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചു അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാവർക്കും മനസ്സിലായല്ലോ അതായത് ഏതെങ്കിലും ആയത്തിൻ്റെ ഉച്ചാരണം അർത്ഥം മനസ്സിലായില്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പുണ്ട് ഹൈഫ്ദ് ഗ്രൂപ്പ് അത് ഗ്രൂപ്പിനകത്ത് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാം അതിൻ്റെ മറുപടി ഇൻഷാല്ലാ പറഞ്ഞു തരാം അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ ആമീൻ അപ്പോൾ ഇൻഷാല്ലാ ക്ലാസ് തീരുന്നതിന് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ റിവിഷൻ കൂടി രണ്ടായത്ത് ഓതിട്ട് നമുക്ക് ക്ലാസ് അവസാനിക്കാം അതായത് 15ഉം 16ഉം കഴിഞ്ഞ ക്ലാസ്സിൻ്റെ റിവിഷനാണ് അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കല്ല ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൽ ലമഹ്ജൂബൂൻ ثم يقال هذا الذي كنتم به تكذبون صدق الله العظيم الله سبحانه وتعالى നമ്മുടെ ഖുർആൻ ക്ലാസ് പൂർണ്ണമായി സ്വീകരിക്കട്ടെ ആമീൻ വഅഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു